അങ്ങനെ യെസ്മ വീണ്ടും അവരുടെ പഴയ ട്രാക്കിലോട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പം നമ്മൾ പറഞ്ഞു വരുന്നത് നോക്കുകയാണെങ്കിൽ യെസ്മ എന്ന് പറയുന്ന OTT പ്ലാറ്റ്ഫോമിൽ നിന്നായിട്ട് ഏറ്റവും പുതിയതായിട്ട് റിലീസ് ചെയ്തിട്ടുള്ളത് ദി സൗണ്ട് ഓഫ് ദി ഫോറസ്റ്റ് എന്ന് പറയുന്ന ഏറ്റവും പുതിയ വെബ് സീരീസിനെ കുറിച്ചാണ്. അപ്പോൾ വീഡിയോ ആയിട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യം തന്നെ ഞാൻ പറയുകയാണ്, ഈ ഒരു വെബ് സീരീസ് 18 വയസ്സിനുള്ള മുകളിലുള്ളവർ മാത്രമേ കാണാവുള്ളൂ. അതോടൊപ്പം തന്നെ കുട്ടികളുടെ ഒപ്പം ഇരുന്നൊന്നും ഈ ഒരു വെബ് സീരീസ് കാണാൻ ശ്രമിക്കരുത്. കാരണം അഡൽട്ട് കണ്ടന്റ് ഒരുപാട് കൂടുതലുള്ളൊരു വെബ് സീരീസാണ് ദി സൗണ്ട് ഓഫ് ദി ഫോറസ്റ്റ് എന്ന് പറയുന്ന സിനിമ. അപ്പോൾ നമുക്ക് വെബ് സീരീസിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ അടുത്തിടെയായിട്ട് യെസ്മയിൽ നിന്ന് വന്ന വെബ് സീരീസുകളെല്ലാം തന്നെ ദുരന്തമായിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് തുടങ്ങിയ നാൻസി, പാൽപ്പായസം, സെലിൻ്റെ ട്യൂഷൻ ക്ലാസ് തുടങ്ങിയ വെബ് സീരീസ് എല്ലാം തന്നെ മിനിമം ക്വാളിറ്റിയുള്ള ഒരു മികച്ച വെബ് സീരീസ് ആയിരുന്നു. അതിനൊരു കണ്ടിന്യൂവേഷൻ ആയിട്ട് വന്നിട്ടുള്ള ബാക്കി വെബ് സീരീസ് എല്ലാം തന്നെ വളരെ ശോകവും അതോടൊപ്പം തന്നെ നിരാശ മാത്രമായിരുന്നു പ്രേക്ഷകർക്ക് സമ്മാനിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ അതിൽ നിന്നും വിപരീതമായിട്ടാണ് ദി സൗണ്ട് ഓഫ് ദി ഫോറസ്റ്റ് എന്ന് പറയുന്ന വെബ് സീരീസ് വന്നിരിക്കുന്നത്. ഈ ഒരു വെബ് സീരീസിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു വെബ് സീരീസിൽ നായികയായിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ പാൽപ്പായസത്തിൻ്റെ നായികയായിട്ട് വന്നിട്ടുള്ള ഖദീജ എന്ന് പറയുന്ന നായികയാണ്. ചിത്രത്തിൻ്റെ കഥ നോക്കുകയാണെങ്കിൽ ഓൺലൈൻ പ്രണയം തന്നെയാണ് ചിത്രം കഥ പറയുന്നത്. അതായത് ഓൺലൈൻ ചാറ്റിംഗ് വഴി രണ്ടുപേർ പരിചയപ്പെടുകയും പിന്നീട് സുഹൃത്താകുകയും പിന്നീട് അവർ തമ്മിൽ പ്രണയത്തിലാകുകയും പിന്നീട് അവർ തമ്മിലുള്ള സെക്ഷൽ റിലേഷൻഷിപ്പുമാണ് ഈ ഒരു വെബ് സീരീസിൻ്റെ ഫസ്റ്റ് എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് മികച്ചൊരു എപ്പിസോഡ്, അതോടൊപ്പം മികച്ചൊരു സിനിമാറ്റോഗ്രാഫി, മികച്ച ഒരു ആക്ടിങ് എല്ലാം കൊണ്ടും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു എപ്പിസോഡെന്ന് പറയാൻ സാധിക്കുന്നതാണ് ദി സൗണ്ട് ഓഫ് ദി ഫോറസ്റ്റിൻ്റെ ഫസ്റ്റ് എപ്പിസോഡ്. എന്തൊക്കെയാണ് മികച്ച ഒരു ക്ലൈമാക്സ് ട്വിസ്റ്റോട് കൂടി തന്നെയാണ് ഫസ്റ്റ് എപ്പിസോഡ് അവസാനിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് യെസ്മയുമായിട്ട് മികച്ചൊരു വെബ് സീരീസ് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു വെബ് സീരീസ് തീർച്ചയായിട്ടും കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഒട്ടും നിരാശ സമ്മാനിക്കുകയില്ല. വളരെ ആളുകളാണ് ഈ ഒരു യെസ്മയുടെ ഈ ഒരു വെബ് സീരീസിന് വേണ്ടി കാത്തുനിന്നിട്ടുണ്ട്. അതിന് കാരണം നോക്കുകയാണെങ്കിൽ പാൽപ്പായസം എന്ന് പറയുന്ന ഒറ്റ വെബ് സീരീസ് കൊണ്ട് തന്നെ ഇതിലെ നായികയായിട്ടുള്ള ഖദീജ വളരെയധികം പ്രേക്ഷക പ്രീതി നേടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു വെബ് സീരീസിന് വേണ്ടി നിരവധി ആൾക്കാരായിരുന്നു കാത്തിരുന്നിട്ടുണ്ടായിരുന്നത്. കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് ഇന്നാണ് ഈ ഒരു വെബ് സീരീസ് യെസ്മയുടെ OTT പ്ലാറ്റ്ഫോമിൽ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മികച്ച അഭിപ്രായം തന്നെയാണ് ചിത്രം യെസ്മയിൽ നിന്നായിട്ട് നേടിയെടുത്തുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മികച്ച വ്യൂവേഴ്സിന് ഇതിനോടകം തന്നെ നേടാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണൊരു ഈ ഒരു വെബ് സീരീസ് ഒരു തകർപ്പം വിജയമായിട്ട് മാറി. അതോടൊപ്പം തന്നെ ഇതിനെ തുടർന്ന് പാൽപ്പായസം എന്ന് പറയുന്ന വെബ് സീരീസിൻ്റെ 3rd എപ്പിസോഡുമായിട്ട് ഉടൻ വരുമെന്നും ഇതിൻ്റെ ആക്ട്രസ് തന്നെ നേരത്തെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ഒരു വൺ ടൈം വാച്ചബിളായിട്ട് കാണാൻ സാധിക്കുന്ന ഒരു വെബ് സീരീസ് തന്നെയാണ് ദി സൗണ്ട് ഓഫ് ദി ഫോറസ്റ്റ് എന്ന് പറയുന്ന വെബ് സീരീസ്. അപ്പോൾ ഈ ഒരു വെബ് സീരീസ് 18 വയസ്സിന് മുകളിലുള്ളവർ മാത്രമേ കാണാറുള്ളൂ. കാരണം അത് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് അഡൽട്ട് കണ്ടന്റ് കുറച്ച് കൂടുതലാണ്. പഴയ വെബ് സീരീസിനെക്കാട്ടും കൂടുതൽ സെക്ഷൽ സീൻസുകൾ ഉൾപ്പെടുത്തിയാണ് ലക്ഷ്മി ദീപ്തി ഈ ഒരു വെബ് സീരീസ് ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രായപൂർത്തിയായവർ മാത്രമേ ഈ ഒരു വീഡിയോ കാണാൻ ശ്രമിക്കാവുള്ളൂ. അപ്പോൾ ഈ ഒരു വെബ് സീരീസ് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് യെസ്മയുടെ OTT പ്ലാറ്റ്ഫോം ഗൂഗിൾ പേയിലും അതോടൊപ്പം ആപ്പിൾ സ്റ്റോറും അവൈലബിൾ ആണ്. അപ്പോൾ യെസ്മ എന്ന് പറയുന്ന OTT പ്ലാറ്റ്ഫോം വഴി ഈ ഒരു വെബ് സീരീസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ നിങ്ങൾ ഈ ഒരു വെബ് സീരീസ് കണ്ടിട്ടുള്ളവരാണ് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നോട് കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.